ക്രിമ്പറിൻ്റെ യൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിങ്ങനെ ബോക്സിലാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന, സ്റ്റേഷനറി കടകളിലൊക്കെ കിട്ടും. ഇതിൻ്റെ ഹാൻഡിൽ ഇവിടെ പിടിപ്പിക്കുക. ഇതോടെ ഇത് വർക്കിംഗ് ആയി. ഇനി നമ്മളൊരു 3mm സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ റോൾ ചെയ്യിപ്പിക്കുക. സ്ട്രിപ്പ് ഇങ്ങനെ ഈ ഷേപ്പിലായി കിട്ടും. ഇത് വെച്ചിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ഷേപ്സും ഇയറിങ്സും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിമ്പർ യൂസ് ചെയ്യുന്നത്.